ഈ പ്രായത്തിലൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടാനോ? അമ്മ ഈ ലോട്ടറി ടിക്കറ്റ് എന്നെ ഏൽപ്പിക്കോ, മുഴുവൻ ടിക്കറ്റും വിറ്റ് നല്ലൊരു തുക ഞാൻ അമ്മയെ ഏൽപ്പിക്കാം. നാട്ടിലെ അന്ധനായ ലോട്ടറിക്കാരനെയും കുടുംബം നോക്കാൻ പാടുപെട്ട് ലോട്ടറി വിൽക്കുന്ന അമ്മയും പെങ്ങളെയും എല്ലാം സഹായിക്കുന്ന നന്മമരം ലോട്ടറി കണ്ണന് മുന്നിൽ വൃദ്ധവേഷം കെട്ടിയെത്തിയ പോലീസ് അതിവിദഗ്ധമായിട്ടാണ് ലോട്ടറി കള്ളനെ പൊക്കിയത്. അന്ധനായ ലോട്ടറിക്കാരെയും കുടുംബം നോക്കാൻ പാടുപെട്ട് ലോട്ടറി വിൽക്കുന്ന അമ്മയും പെങ്ങളെയും എല്ലാം സഹായിക്കുന്ന നന്മമരം ഡിണ്ടിഗൽ സ്വദേശിയും 48-കാരനുമായ കണ്ണൻ ഗോപാൽ രാജിനെയാണ് അതിവിദഗ്ധമായി പോലീസ് പിടികൂടിയത്. വൃദ്ധരായ ലോട്ടറി വിൽപ്പനക്കാരികളെ മയക്കിയാണ് ഇയാൾ ലോട്ടറി തട്ടിപ്പ് നടത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ജോസ് ജംഗ്ഷന് മുന്നിൽ ലോട്ടറി വിറ്റിരുന്ന 68-കാരെ പോണേക്കര സ്വദേശിയുടെ പരാതിയിലാണ് ലോട്ടറി കണ്ണനെ പോലീസ് പൊക്കിയത്. ഇതേ തന്ത്രമൊക്കെ തന്നെയായിരുന്നു ഈ 68-കാരിയോടും ലോട്ടറി കണ്ണൻ ചെയ്തത്. തുടർന്ന് പോലീസിന്റെ രഹസ്യ നീക്കത്തിലാണ് ഈ തട്ടിപ്പുകാരൻ കുടുങ്ങിയത്. ലോട്ടറി തട്ടിപ്പിൽ താൻ ഒരിക്കലും പിടിയിലാകില്ല എന്ന ഒരു ആത്മവിശ്വാസമായിരുന്നു ഇതോടെ തകർന്നത്. തുടർന്ന് കാക്കനാട് ജയിലിലായി ഇപ്പോൾ റിമാൻഡിലുമാണ്. വൃദ്ധയുടെ പരാതിയിന്മേൽ കൊച്ചി സിറ്റി പോലീസ് നടത്തിയത് 4 മാസം നീണ്ട അതിവിദഗ്ധമായ അന്വേഷണമായിരുന്നു. മാസ്ക് ചതിച്ചതോടെയാണ് ലോട്ടറി കണ്ണൻ പോലീസിന്റെ വലയിലായത്. മാസ്കുമാൻ ലോട്ടറി കണ്ണന്റെ കുടുംബമൊക്കെ സമൂഹത്തിൽ ഉന്നത നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ഡിണ്ടിഗലിലെ സമ്പന്ന കുടുംബ അംഗമാണ് കണ്ണൻ. റിയൽ എസ്റ്റേറ്റിലും രാഷ്ട്രീയത്തിലുമൊക്കെ ഇറങ്ങി സമ്പാദ്യമെല്ലാം നശിപ്പിച്ച് ഇയാൾ ഒറ്റയടിക്ക് പണക്കാരനാകാൻ കേരള ലോട്ടറിയാണ് ആശ്രയിച്ചത്. ദിവസവും 40,000 രൂപയ്ക്കായിരുന്നു ലോട്ടറി എടുപ്പും. അതിലുമൊക്കെ തകർന്നതോടെ തട്ടിപ്പിലേക്ക് തിരിയുകയായിരുന്നു. മാന്യമായ വേഷത്തിൽ കേരളത്തിലെത്തി വൃദ്ധരായ ലോട്ടറി വിൽപ്പനക്കാരെ കണ്ടെത്തിയാണ് തട്ടിപ്പ് നടത്തുന്നത്. തൊട്ടടുത്ത ബാങ്കിലെ ജീവനക്കാരനാണെന്നും സഹപ്രവർത്തകരെ കൊണ്ട് ലോട്ടറി എടുപ്പിക്കാമെന്നുമൊക്കെയാണ് സ്ഥിരം നമ്പർ ഇടുന്നത്. പിന്നീട് ഇവരെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥാപനത്തിലെത്തിച്ച് ലോട്ടറി ടിക്കറ്റുമായി ഇയാൾ മുങ്ങും. തട്ടിയെടുക്കുന്ന ലോട്ടറികളിൽ പകുതിയും പരിസരത്ത് തന്നെ വിൽക്കുകയും ചെയ്യും. ബാക്കി കയ്യിൽ സൂക്ഷിക്കും. മാസ്ക് ധരിച്ചായിരുന്നു ഇയാൾ ഓപ്പറേഷൻ മുഴുവൻ നടത്തുക. ഒരു നിമിഷത്തേക്ക് മുഖത്തുനിന്ന് മാസ്ക് നീക്കിയതോടെയാണ് കയ്യിൽ വിലങ്ങ് വീണതും. തട്ടിപ്പിനിരയായ 68-കാരി DCP കണ്ട് പരാതി നൽകിയതനുസരിച്ച് കേസെടുക്കുകയും തുടർന്ന് അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. CCTV ആദ്യം പരിശോധിച്ചത്. ഇതിൽ നിന്നാണ് മാസ്ക് ധരിച്ചുള്ള കണ്ണന്റെ ദൃശ്യം കിട്ടിയത്. പക്ഷേ ഇതിൽ മുഖം തിരിച്ചറിയാനാകാത്തത് തിരിച്ചടിയായിരുന്നു. എന്നാൽ പോലീസ് വീണ്ടും അന്വേഷണം ഊർജിതമാക്കി. എല്ലാ സ്റ്റേഷനുകളിലേക്കും ദൃശ്യം കൈമാറിയിരുന്നു. ഇതാണ് പിന്നീട് ഉപകാരമായത്. തിരുവനന്തപുരത്തെ ഒരു CCTVയിൽ കണ്ണൻ കുടുങ്ങുകയായിരുന്നു. എങ്കിലും കൂടുതലൊന്നും ഇയാളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഈ മോഷ്ടാവ് തമിഴ്നാട്ടുകാരനാണെന്ന വിലയിരുത്തലുണ്ടായി. ഒടുവിൽ തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ കേരള പോലീസ് വേഷം മാറിയെത്തി ലോട്ടറി വാങ്ങാനെന്ന പേരിലാണ് ലോട്ടറി കണ്ണനെ പിടികൂടിയത്. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ തട്ടിപ്പിനിരകളായവരൊക്കെ തന്നെ പോലീസിനെ തേടിയെത്തുകയാണ്. തൃശൂർ, പാലക്കാട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിലും പോലീസ് ഇപ്പോൾ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മാസത്തിൽ ഒന്നിലധികം തവണയാണ് ഇയാൾ കേരളത്തിൽ എത്തുക. അതേസമയം നമ്പർ തിരുത്തിയ ലോട്ടറി ടിക്കറ്റ് നൽകി വയോധികനായ വിൽപ്പനക്കാരിൽ നിന്നും 5,000 രൂപയ്ക്കുള്ള സമ്മാനത്തുക തട്ടിയെടുത്ത സംഭവങ്ങളും അടുത്തിടെ നടന്നിരുന്നു. ഒരു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് പുനലൂരിൽ സമാനമായി സംഭവം നടക്കുന്നത്. 2,500 രൂപ പണമായും 2,500 രൂപയ്ക്ക് ടിക്കറ്റുകളുമായാണ് തട്ടിപ്പ് നടത്തിയത്. ഇക്കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വെട്ടിപ്പുഴയിൽ KSRTC ഡിപ്പോയ്ക്ക് സമീപമായിരുന്നു സംഭവം. പവർഹൌസ് ജംഗ്ഷനിൽ നിന്ന് ടിക്കറ്റുകൾ വിറ്റ് വെട്ടിപ്പുഴയിലേക്ക് പോകുമ്പോഴാണ് വേലുസ്വാമി കബളിപ്പിക്കപ്പെട്ടത്. ബൈക്കിലെത്തിയ ആൾ ടിക്കറ്റ് നൽകി സമ്മാനത്തുക വാങ്ങി കടന്നു കളയുകയായിരുന്നു. പിന്നീട് ടിക്കറ്റുമായി വേലുസ്വാമി ഏജന്റിനെ സമീപിച്ചപ്പോഴാണ് താൻ പറ്റിക്കപ്പെട്ട വിവരം അറിഞ്ഞത്. തിരിച്ചറിയാനാകാത്ത വിധം ടിക്കറ്റിൽ 4 ഇടത്ത് നമ്പർ തിരുത്തിയിരുന്നതായും സ്കാൻ ചെയ്തപ്പോൾ മാത്രമാണ് നമ്പറിലെ വ്യത്യാസം കണ്ടെത്താൻ കഴിഞ്ഞതെന്നുമാണ് ഏജന്റ് പറയുന്നത്. ടിക്കറ്റിന്റെ നമ്പർ തിരുത്തിയ വയോധികരായ വിൽപ്പനക്കാരെ പറ്റിച്ച സമ്മാനത്തുക തട്ടുന്ന സംഭവം അടുത്തിടെ പുനലൂരിൽ വ്യാപകമായിരുന്നു. ചെമ്മന്തൂരിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് വയോധികനായ ലോട്ടറി വിൽപ്പനക്കാരിൽ നിന്നും പണം തട്ടിയെടുത്ത ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ നാളിൽ ചൌക്കയിൽ 71-വയസ്സുകാരനായ ഇലിയാസ് എന്ന വിൽപ്പനക്കാരൻ പറ്റിക്കപ്പെട്ടിരുന്നു. അന്നും 5,000 രൂപയാണ് നഷ്ടപ്പെട്ടത്. അത്തരത്തിൽ കേരളത്തിൽ ഉടനീളം ലോട്ടറി വിൽപ്പനക്കാരനെ പറ്റിക്കുന്ന തട്ടിപ്പ് സംഘവും ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.